ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നൊരു സെയിൽസ് പോസ്റ്റ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി തലശ്ശേരി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തലശ്ശേരി നാടൻ കോഴിക്കുഞ്ഞുങ്ങളെ പറ്റി നമുക്കറിയാം. അതായത് ഇന്ത്യയിലെ തന്നെ ഗവൺമെൻറ് അംഗീകൃത നാടൻ കോഴികളിൽ ഒന്നാണ് നമ്മൾ തലശ്ശേരി നാടൻ കോഴികൾ. അപ്പോൾ ബാക്കിയുള്ള നാടൻ കോഴികളൊക്കെ ഉണ്ട്, പക്ഷേ എന്നാൽ ഗവൺമെൻറ് അംഗീകരിച്ച നാടൻ കോഴി എന്ന് പറയുന്നത് തലശ്ശേരി നാടൻ കോഴികളാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഇതാണ് നമ്മൾ പറഞ്ഞ തലശ്ശേരി നാടൻ കോഴിക്കുഞ്ഞുങ്ങൾ. അപ്പോൾ ഇതെല്ലാം ഏകദേശം 45 ദിവസം പ്രായമാണ് കേട്ടോ. വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്കൊരു കാര്യം കൂടി പറയാനുണ്ട്. അപ്പോൾ നമ്മൾ യൂട്യൂബ് ചാനലിൻ്റെ പേരിൽ ഒരു വാട്സാപ്പ് ഗ്രൂപ്പ് കൂടിയുണ്ട്. ഇപ്പോൾ നിങ്ങൾ അതിലൂടെ ഒരു അംഗമാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിൽ ക്ലിക്ക് ചെയ്തിട്ടൊന്ന് നമ്മൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. മാക്സിമം സെയിൽസ് പോസ്റ്റാണ് നമ്മളതിൽ പ്രൊമോട്ട് ചെയ്യുന്നത്. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം 45 ദിവസം പ്രായ കോഴിക്കുഞ്ഞുങ്ങളാണ്. വാക്സിനേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. സ്ഥലം വരുന്നത് തിരുവനന്തപുരം പരശുവക്കൽ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഒരു പീസിൻ്റെ വില 120 രൂപ. ഓൾ കേരള ഇവർ ഡെലിവറി ചെയ്യുന്നുണ്ട്. ഡെലിവറി ചാർജ് ഒരു 300 രൂപ ഉണ്ടാവും. പിന്നെ നിങ്ങൾ ഹൈവേ ഡെലിവറി ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് 200 രൂപ ക്വാണ്ടിറ്റിക്ക് മേലോട്ട് എടുക്കാൻ പറ്റുകയാണെങ്കിൽ ഡയറക്റ്റ് നിങ്ങൾക്ക് ഹോം ഡെലിവറി ചെയ്ത് തരും. ഓക്കെ. അതുപോലെ തലശ്ശേരി കോഴിക്കുഞ്ഞുങ്ങളെ പറ്റി നിങ്ങൾക്ക് അറിയാലോ. വർഷത്തിലെന്ന് വെച്ചാൽ മാക്സിമം നമുക്കൊരു 120 മുട്ട, 120-130 മുട്ട ആ റേഞ്ചിലൊക്കെ നമുക്ക് കിട്ടും. പിന്നെ അതുപോലെ വെച്ചാൽ നമുക്ക് അഴിച്ചുവിട്ട് വളർത്താനും പറ്റും. പിന്നെ 1.5 മാസത്തോളം മുട്ടയിട്ട് പിന്നെ ഇവർ അടയിരിക്കുകയും ചെയ്യും. അത് ശരിയായ നാടൻ കോഴി ടൈപ്പ് തന്നെയാണ്. ഓക്കെ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് ലൈക്ക് ചെയ്യണേ. അങ്ങനെ പിന്നെ നമുക്ക് അടുത്ത് വീഡിയോ കാണാം. ബൈ.